ഹായ് ഫ്രണ്ട്സ്, നിയാസ് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുതിര കൊണ്ട് ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് മുതിര കൊണ്ട് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുതിര വേണം. അതിന് ഞാനിവിടെ ഒരു 1/2 കപ്പ് മുതിരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒരു പാൻ വെച്ച് പാൻ ചൂടായതിനു ശേഷം ഈ മുതിര ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ഒന്ന് കളർ മാറി വരുന്നത് വരെ നമുക്ക് ചൂടാക്കാം. ഇപ്പോൾ നമ്മുടെ മുതിര നല്ല ചൂടായി വന്നിട്ടുണ്ട്, നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് അമ്മിയിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിൽ അടിച്ച് അങ്ങ് പൊടിഞ്ഞു പോകും, നമുക്ക് അങ്ങനെ പൊടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതെല്ലാം ഒന്ന് ചെറുതായി ഒന്ന് പൊടിഞ്ഞു വന്നാൽ മതിയാവും. ഈ ഒരു പരുവത്തിന് നമ്മുടെ മുതിര പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തിരുകിയ തേങ്ങ വേണം. ഞാനിവിടെ 1 കപ്പ് തിരുകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ തിരുകി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒന്ന് കളർ മാറുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഈ തേങ്ങയിലോട്ട് നമ്മുടെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കളറൊന്ന് മാറി വന്നതിന് ശേഷമേ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് ഒരു 2-3 ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാരയാണ് വേണ്ടുന്നത്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന മുതിര ചേർത്ത് കൊടുക്കണം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം മുതിര ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മധുരം കുറവായതുകൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1.5 കപ്പ് മൈദ വേണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ മൈദ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ബോളുകളാക്കി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മൈദയൊക്കെ ഞാൻ ഈ ഒരു പരുവത്തിന് ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തി പ്രസ്സിലോ അല്ലാതെയോ നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഓരോ ബോൾസും നമ്മുടെ ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കണം. എന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ചെറിയ ഡിസൈൻ കൊടുക്കാം.
ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു മിക്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ചെറുതായ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ഓരോന്നും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഒക്കെ നല്ല വെന്ത് വന്നതായതുകൊണ്ട് നമുക്ക് പുറം ഭാഗം മാത്രം നന്നായി വെന്താൽ മതിയാവും. ഇപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.